ഹായ് ഫ്രണ്ട്സ്, റെഡ്സിയുടെ ഒരു ഓൾ ഇൻ വൺ മെഷീനാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത്. ലാമിനേഷനും ഡീബബിളിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്. ഓണാക്കി നോക്കുമ്പോൾ നല്ല എയർ ലീക്കേജ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് റെഡിയാക്കാം. അപ്പോൾ ഇതാ മെഷീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഏത് ബ്രാൻഡിൻ്റെ മെഷീനാണെങ്കിലും അതിൻ്റെ സർവീസിനോ സപ്പോർട്ടിനോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫിക്സ്റ്റെക്കിനെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, താങ്ക് യു.